Still camera. ഇതാണ് ഇവിടുത്തെ അഡൾട്ട് ക്യാമറ. അതാണ് 15 റുപ്പീസും മറ്റേതിന് സ്റ്റിൽ ക്യാമറ 30, വീഡിയോ ക്യാമറ 150 രൂപയാണ്. അതായത് 150 രൂപ എടുത്താലേ നമുക്ക് ക്യാമറ അലൗഡ് ഉള്ളൂ എന്നുള്ളതാണ്. എല്ലാം ടാക്സൺ വ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം. ഇന്ന് coming up of nowhere. പൈസ വെച്ചപ്പോഴാണ് പേഴ്സ് മറന്നത് അല്ലേ? ഹാൺ അടിക്കാം, കാലം മാറണ്ട. അവിടെ പാർക്കിംഗ് ചെയ്യാം, കണ്ടിട്ട് പാർക്കിംഗ് ചെയ്യാം. വാ വാ പാക്കറ്റിൽ വെച്ച പോണം, ഞാൻ പിടിക്കണം. ഫോൺ ഓടാക്കണ്ട, ഫോൺ എടുത്തോ. പോവാ നിൽക്ക വാ. ഓ അങ്ങോട്ടോ അങ്ങോട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് വാങ്ങാനുള്ളതാണ്. ഇപ്പോൾ 5 years 15 years 30 ഉറുപ്പ്യാണ്. സ്റ്റിൽ ക്യാമറ, വീഡിയോ ക്യാമറ 150 രൂപ. One video camera. One video camera. Oh, okay. And one 2 ticket. For adults, that's 1 week. How much?
Total 180. 210. 180. Video camera 150. 2 adults 30. Total 180. You have video camera or still camera? വീഡിയോ ക്യാമറ സ്റ്റില്ലും വീഡിയോ എല്ലാം Still camera 30 rupees. Video camera 1. അപ്പോൾ വീഡിയോ ക്യാമറ ഇവിടെ 150 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. മറ്റേ ഇത് കുറിച്ചേട്ടോ കാറിൽ അല്ല മറ്റേ അല്ല ആ ഗിംബിലാ അടുത്തോണ്ട് അടുത്തോണ്ട് അതെ വാ അവിടെ അവിടെ വെക്കാനെ പോണം കേട്ടോ. ബോട്ട്സ് നമുക്ക് അങ്ങനെ പോകാം കേട്ടോ. ഞാൻ ഇവിടെ നിന്നിട്ട് വലിയൊരു ഇതുണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട്. ഹൗസ് ബോട്ട് പോണോ? പോണോ? വാ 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 വേണ്ടേ വാ. വീണോ കണ്ടോ. വെൽക്കം ടു താരിഫ ഡിപ്പോസിറ്റ് മണ്ണാണ്ടി. വെള്ളത്തിൽ പോണോ? ആ ആ നേരെ പിടിക്കട്ടോ, നേരെ പിടിക്കട്ടോ, നേരെ സ്പീഡ് ടിക്കറ്റാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. പിന്നെ കുറച്ച് നേരം എടുത്താൽ മതിയോ? ബോട്ടിന് ആ ടിക്കറ്റ് വേണം. പോണോ? പോണേ പോവാം. ടിക്കറ്റ് വേണം. ടിക്കറ്റ് നേരെ എടുത്തേക്കാം. ഇവിടെ പോണം, ബോട്ട് പോണോ? ബോട്ട് പോണോ? പോണ്ടേ? പോണോ? तो अभी ऊटी में वो लाल बाग में പോണോ?
അവിടെ പോകണം ഗോതാമന് വേണം പോവാം ടിക്കറ്റ് എവിടെ നിൽക്കണം ഒരുപാട് ബോട്ടുകൾ ഇവിടെ ഉണ്ട് ബോട്ടാണ് ഡു നോട്ട് ത്രോ ഗ്രേപ്സ് ഇൻ ടു ദ ലേക്ക് ഹെൽപ്പ് us ടു കീപ് ദ ലേക്ക് ക്ലീൻ ഗ്രേപ്സ് ഒന്നും ഇത് കയറിയരുതെന്നാണ് പറയുന്നത് അപ്പോൾ അതിൻ്റെ പണ്ടത്തെ ആൾക്കാരൊക്കെ എറിഞ്ഞിട്ടുണ്ടോ ആ വെള്ളമുണ്ട് ആ പക്ഷെ വെള്ളങ്ങളൊക്കെ ഉണ്ട് ആ ഇത് ബോട്ട് കയറാൻ ഉള്ളിലുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ ബോട്ടിന് ഒരുപാട് ചാർജൊന്നുമില്ല ഒക്കെ പാകത്തിനുള്ള ചാർജേ ഉള്ളൂ പക്ഷേ ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള എനിക്ക് അധികം എന്ന് പറയാനൊന്നുമില്ല പോവല്ലെന്നാ ഇവിടെ ഒരു ഇത് എഴുതിയിട്ടുണ്ട് ഡു നോട്ട് ഗ്രേപ്സ് എല്ലാവരും എറിയുന്നുണ്ടാവും ഇതൊരു ഒന്നും ഇടരുത് എന്നാണ് പറയുന്നത് എന്താണ് ഓ ഇങ്ങോട്ട് പോവാം ബോട്ടിൽ ഇങ്ങോട്ട് പോകണോ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം സ്പീഡ് ബോട്ടോ നമ്മൾ ചോട്ടി പോകണ്ട അല്ലേ അതെ കണ്ടോ നല്ല ഗാർഡനോടെ ചുറ്റുപാടും ബോട്ട് ഹൗസൊക്കെ ആ ചോദിച്ചോ അവിടെ പൈസ എടുത്തെങ്കിൽ പോകണം പൈസ എടുക്കണം എടുത്താൽ ബോട്ട് ഹൗസ് പോവാം എവിടെയാണ് അതിൻ്റെത് അല്ലല്ല അതാണ് അതെ 10 സീറ്റർ ബോട്ട് ടിക്കറ്റ് ഇവിടെ നിൽക്കാം വാ ബോട്ട് ടിക്കറ്റ് ഇവിടെ നിൽക്കാം വാ പെഡൽ ബോട്ട് മോട്ടോർ ബോട്ട് മോട്ടോർ 8 സീറ്ററാണ് ഇത് മോട്ടോർ ബോട്ടിന് നോക്കാം താരിഫ് 4 സീറ്റർ $190 2 സീറ്റർ ചോദിച്ച് നോക്കാം എന്തോ പൈസ ഇതുണ്ടാവും നോക്കാം சொல்லிட்டு போயிட்டு வா. ஹலோ டைமிங் இருக்கு.
சொல்லிட்டு அதான் இதே வழியில் போ, இதே வழியில் போயிட்டு அங்கே கேட் இருக்கும், அங்கே கேட்டுக்கு முன்னாடியே தான் டாய்லெட்டு, அங்கே சொல்லி அப்படியே வாங்க. இந்த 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 അങ്ങനെ വന്നിട്ട് ஏது போட்டு வேண்டியது சார், தனியாக சவுட்டா ചവിട്ട് വേണ്ട ഇതെടുക്കാം വിത്ത് சார். 2 குழந்தைங்க, பெரியாள் 2 ഇല്ല ഒരു அது 660 ரூபாய் அடிக்கணும், 330 திருச்சி தரும். பின்ன ஓடிக்கினால வரும், அவருக்கு 100 ரூபாய், 430 ரூபாய் ஆகும். லாஸ்ட் வரைக்கும் கடுங்கிட்டு வரும். 430 രൂപ അല്ലേ? டோட்டல் 430 வரும். അത് 4 സീറ്ററാ? 3 பேர் ஒரு போட் மேன். ഒരു ബോട്ട് മേലെ ഒരു 100 രൂപ, 100 രൂപ അവർക്ക് കൊടുക്കണം. இல்லை, ஃபஸ்ட்டு 660 அடைக்கணும், 330 திருச்சி தரும். பின்ன ஓடிக்கினாலுக்கு 100, 430 ஆகும். 2 வெள்ளையில 2 குட்டியா? இல்லை இல்லை, വെറും மட்டும்